ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആചാര്യ അക്കാഡമിയിലോട്ട് സ്വാഗതം. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ റിവിഷൻ ഈസി ആക്കുന്നതിനായി ക്വിക്ക് റിവിഷൻ MCQ സെറ്റ് അവൈലബിൾ ആണ്. ടോപ്പിക് വൈസ് PDF മെറ്റീരിയൽസ് ആണ്. ഓരോ ടോപ്പിക്കിൽ നിന്നും എല്ലാ സബ്ജക്റ്റിൻ്റെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിൽ നിന്നും മാക്സിമം ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്യുന്ന അങ്ങനെ ഏതാണ്ട് 50-ലേറെ സെറ്റ് മെറ്റീരിയൽസ് ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൽ ടോട്ടൽ 3000+ MCQ സെറ്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 333 ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സാമ്പിൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങാനായി താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും.